صلى الله على محمد صلى الله الحمد لله رب العالمين ملك يوم العالمين ملك يوم നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം അമ്മാ ബഅദ്. ഇസ്രായേൽ സൈന്യത്തിൽപ്പെട്ട ഒരാൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന വീഡിയോ വൈറലാകുന്നു. സൂറത്തുൽ ഫാത്തിഹയുടെ ഭാഗങ്ങളാണ് അദ്ദേഹം പാരായണം ചെയ്യുന്നത്. മഹാനായ ഉസൈർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിൻഗാമികളാണ് ജൂതവർഗം. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമാക്കുന്നു, വഖാലത്തിൽ യഹൂദു ഉസൈറു ബിനുല്ലാ വഖാലത്തിൽ നസാറ മസീഹ് ബിനുല്ലാ. ജൂതന്മാർ അവകാശപ്പെടുന്നു, വാദിക്കുന്നു, ഉസൈർ നബി അള്ളാഹുവിന്റെ സന്താനമാണെന്ന്. നസാറാക്കൾ അഥവാ ക്രൈസ്തവ സമൂഹം വാദിക്കുന്നു, മസീഹ് ബിനുല്ലാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പുത്രനാണെന്ന്. ഈ ഒരു തെറ്റായ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിന്റെ പേരിലാണ്, ഈ പിഴച്ച വിശ്വാസം പേറുന്നതിന്റെ പേരിലാണ് അവർ വഴിതെറ്റിപ്പോയതും റബ്ബിന്റെ കോപത്തിനും ശാപത്തിനും പാത്രമായി തീർന്നതും. ക്രിസ്തുമതവും ജൂതമതവും ഇസ്ലാമും സെമിറ്റിക് പാരമ്പര്യത്തിൽപ്പെട്ട മതങ്ങളാണ് അഥവാ അടിത്തറയുള്ള മതങ്ങളാണ്. പിന്നീട് മതപുരോഹിതന്മാർ കൈകടത്തലുകൾക്ക് വിധേയമാക്കി ക്രിസ്തുമതത്തെയും ജൂതമതത്തെയും വികലമാക്കി. ജൂതന്മാർക്കും നമ്മെ പോലെ വ്രതാനുഷ്ഠാനങ്ങളുണ്ട്, ആരാധനാ കർമ്മങ്ങളുണ്ട്, നമ്മെ പോലെ ബാങ്ക് വിളിക്കാറുണ്ട്, നമ്മെ പോലെ ചെറിയ തൊപ്പിയും അവർ ധരിക്കാറുണ്ട്. താടി വളർത്തിയ വേഷഭൂഷാദികളും അവരെ ഇസ്ലാമിന്റെ ആദർശങ്ങളിലേക്ക് സാദൃശ്യപ്പെടുത്തുന്നു. എന്നല്ല, പല യഹൂദികൾക്കും ഇസ്ലാമാണ് സത്യമായ മതം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ തിരുദൂതരാണ് എന്ന യാഥാർത്ഥ്യവും സത്യവും തിരിച്ചറിയാം. പക്ഷെ അവർ സത്യം മറച്ചുവെക്കുകയാണ്, ബാത്തിലിനെ പിന്തുടരുകയാണ്. എന്തുകൊണ്ടാണ് അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യദൂതനായി അംഗീകരിക്കാത്തത്? അവരുടെ അസൂയയുടെ പേരിലായിരുന്നു. ഹസദം മിൻ അന്ദി അൻഫുസിഹിം, അവരുടെ ഭാഗത്തു നിന്നുള്ള അസൂയയുടെ പേരിലാണ്. കാരണം എന്താണ്? അവർ പ്രതീക്ഷിച്ചിരുന്നത് ജൂതവർഗത്തിൽപ്പെട്ട ആളായിരിക്കും അവസാനത്തെ സത്യദൂതൻ എന്നാണ്. പക്ഷേ അള്ളാഹു തആല പുറപ്പെടുവിച്ചത് അറബികളിൽ നിന്നാണ്. അതവർക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കി. അങ്ങനെ അവർ അസൂയയുടെ പേരിൽ, കുഷുമ്പിന്റെ പേരിൽ ആ പ്രവാചകനെ തള്ളിക്കളഞ്ഞു. അങ്ങനെ ളലാലിയത്തിൽ അകപ്പെടുകയുണ്ടായി. അവർക്ക് ഖുർആൻ അറിയാം, സുന്നത്ത് അറിയാം, ഇസ്ലാമിന്റെ പല നിയമങ്ങളും അവർക്ക് ബോധ്യമുണ്ട്. പക്ഷേ ഹിദായത്ത് അവർക്ക് ലഭിച്ചില്ല. ഇൽമുണ്ടായതുകൊണ്ട് ഹിദായത്ത് ലഭിക്കണമെന്നില്ല. അബൂ താലിബ് വലിയ അറിവുള്ള ആളായിരുന്നു. മരണസമയത്ത് അബൂ താലിബ് പറഞ്ഞത് വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദിയാനിൽ ബരിയത്തി ദീന, ഈ ലോകത്തുള്ള മതങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്ന മതം അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മതമാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ കുടുംബക്കാർ അല്ലെങ്കിൽ എന്റെ പിൻഗാമികൾ എന്നെ ആക്ഷേപിക്കുമെന്നുള്ള ഭയത്തിന്റെ പേരിലാണ് ആ കലിമയെ ഞാൻ സ്വീകരിക്കാത്തത്. അള്ളാഹുവിന്റെ കരങ്ങളിലാണ്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് സൽഭാന്താവ് തെളിയിച്ചു കൊടുക്കുന്നു. അള്ളാഹു തആല വഴി തെളിയിച്ചു കൊടുക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹിദായത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഹ്ദിലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ ബി റഹ്മതിക യാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു